ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മലബാറി സൽക്കാരയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഉണക്കമീൻ പീരയാണ്. ഇതുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇത്രയും ടേസ്റ്റായ വിഭവം എനിക്ക് പറഞ്ഞു തന്നത് ഞാൻ എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെ സ്നേഹിക്കുന്ന നിമ്മി ചേച്ചിയാണ്. ചേച്ചി ഈ റെസിപ്പി പറഞ്ഞു തന്നപ്പോൾ ഞാനിത് ഉണ്ടാക്കി നോക്കി, അപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. ചേച്ചി ഇതിൻ്റെ മുന്നേ എനിക്ക് വേറൊരു റെസിപ്പിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആ സാധനങ്ങളൊന്നും എനിക്കിവിടെ കിട്ടാത്തത് കാരണം അതൊന്നും എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പം ഇത്രയും ടേസ്റ്റായ ഒരു റെസിപ്പി പറഞ്ഞു തന്ന നിമ്മി ചേച്ചിക്ക് ഒരുപാട് താങ്ക്സ്. അപ്പം നമുക്ക് ഈ വീഡിയോ കാണാം. ഞാനിവിടെ രണ്ട് തരത്തിലുള്ള ഉണക്കൽ മീനാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് വെത്തലും രണ്ടാമത്തെ മാന്തളുമാണ്. മാന്തൽ ഞാൻ കുറച്ചിങ്ങനെ മുറിച്ചിട്ടുണ്ട്, കാരണം എൻ്റെ കയ്യിലുള്ളത് വലിയ തരം മാന്തളായതുകൊണ്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഉണക്കൽ മീൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് നേരം വെള്ളത്തിൽ അവിടെ കിടക്കുകയാണെങ്കിൽ അത്രയും നല്ലത്, കാരണം കടപ്പുറത്തൊക്കെ ഇട്ട് ഉണക്കുന്നതായിരിക്കും. അപ്പോൾ കുറച്ചൊന്ന് വെള്ളത്തിലിട്ട് വയ്ക്കുന്നത് നല്ലതാണ്. അതുപോലെ ഉപ്പും കുറച്ച് കുറഞ്ഞു കിട്ടും നമുക്ക്. അപ്പോൾ കുറച്ച് നേരം അത് വെള്ളത്തിലിരിക്കട്ടെ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഞാനൊരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ റെസിപ്പിക്ക് എന്ന് പറഞ്ഞാൽ കുറച്ചധികം എരിവുണ്ടാവണതാണ് ഏറ്റവും നല്ലത്. അപ്പം അത്യാവശ്യം എരിവുള്ള പച്ചമുളക് എടുക്കുകയാണെങ്കിൽ അത്രയ്ക്ക് നല്ലത്. പിന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ കൊടംപുളിയോ വാളംപുളിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ തക്കാളിയുടെ പുളിയായിരിക്കും ഈ ഒരു പീരയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചുള്ള തക്കാളി എടുക്കണം. പിന്നെ ഉള്ളി എടുത്തിട്ടുണ്ട്, അത് തേങ്ങയിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയാണ്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില. ഉണക്കമീനിന് ആവശ്യമായിട്ടുള്ള തക്കാളിയാണ് വേണ്ടത്. അപ്പം ഞാൻ ചെറിയ തക്കാളിയാണ് 2 എണ്ണം എടുത്തിരിക്കുന്നത്. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. നമുക്കിനി തക്കാളിയും അതേപോലെ തന്നെ പച്ചമുളകും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് തേങ്ങയും ഉള്ളിയും കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ചെറിയ ബൗളിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഏത് പാത്രത്തിലാണോ നമ്മൾ പീര വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഒതുക്കിയ തേങ്ങ, നല്ലോണം കഴുകി വൃത്തിയാക്കിയ നമ്മുടെ ഉണക്കൽ എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളം ആവരുത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ഉണക്കൽ മീനിന് ഉപ്പുണ്ട്, അതൊന്ന് ഓർമ്മയിൽ വേണം. പിന്നെ വേണമെങ്കിൽ മാത്രം കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുക. ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ചെറിയ തീയിൽ വേവിച്ചെടുക്കാൻ പ്രത്യേകം ഓർക്കണം. ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, കാരണം നമ്മൾ വളരെ കുറച്ച് വെള്ളം മാത്രമേ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ മീനാണെന്നുണ്ടെങ്കിലും പച്ചമീൻ വേവിക്കുന്ന അത്രയും വേവിൻ്റെ ആവശ്യമൊന്നുമില്ല, വളരെ കുറച്ച് വേവ് മാത്രമേ ഉള്ളൂ. ഞാനാണെങ്കിൽ ഇവിടെ ചെറിയ മീനുകളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ നന്നായിട്ട് തളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഞാനിത് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല മണമൊക്കെയാണ് വരുന്നത്. തേങ്ങയുടെയും ഉണക്കലിൻ്റെയും എല്ലാം കൂടി നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഈ വെള്ളം ഒന്നും ഇങ്ങോട്ട് വറ്റി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിൻ്റെ മേലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ആയാലും നമ്മുടെ ഉണക്കൽ പീര റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എനിക്കിതിൽ എരിവും ഉപ്പും അതേപോലെ പുളിയും തക്കാളിയുടെ പുളിയും ഒക്കെ നല്ല പാകത്തിന് തന്നെയാണ് വന്നിരിക്കുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കണം. എപ്പോഴും പറയുന്ന പോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ കാണും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നുകൊണ്ടിരിക്കും. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. വേറൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.